നമ്മളെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാല്ലാ ഒരു സൂപ്പർ കാർ എടുത്തിരിക്കും. ഓക്കെ, നല്ല പവറാണ് കേട്ടോ വണ്ടി. അത് മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ലൈക്ക് നമ്മൾ സഡൻ പിക്കപ്പ് ഭയങ്കര വേറെ ലെവൽ തന്നെയാണ്. അത് എയർ സസ്പെൻഷൻ വരുന്നുണ്ട്. ഇതിനേക്കാളും പൊക്കാനും പറ്റും, താഴ്ത്താനും പറ്റും. പിന്നെ നമുക്ക് ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ കമ്പ്യൂട്ടറിൽ. അങ്ങനൊരു ഓപ്ഷനും കൂടി ഇതിനുണ്ട്. ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു യുവർ യൂട്യൂബ് ചാനൽ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെയാണ് ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഇൻഷാല്ലാ നമ്മൾ ബെൻസ് മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു സൂപ്പർ സെഗ്മെൻറ്റ് കാർ എടുത്താലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബെൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബെൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാം. ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വന്ന് കാണാം, എടുക്കുക, പോവാം. എന്നിട്ട് നമുക്ക് അടുത്ത ഇൻഷാല്ലാ സൂപ്പർ കാർ ഇറക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെറിയൊരു പ്ലാനിൽ ഇറങ്ങിയതാണ് കേട്ടോ. ഇതിന് വേണ്ട ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വേണ്ട വിശേഷങ്ങൾ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടീനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയണ്ടല്ലോ, നിങ്ങൾ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കാണാറുണ്ടല്ലോ. ചെറിയൊരു ഇരുട്ടുണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. കാണാറുള്ള പോലെ തന്നെയാണ്. ഇതിപ്പോൾ കളർ യെല്ലോയിലാണ് എടുക്കുന്നത്. ആക്ച്വലി വണ്ടി ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്കാണ് വണ്ടി. പിന്നെ അത് നമ്മൾ യെല്ലോ റാപ്പ് ചെയ്തതാണ്. യെല്ലോ റാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്കാണ് വണ്ടി. ഓക്കെ, പിന്നെ AMGൻ്റെ കിറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബാക്ക് കിറ്റ് വരും, ഹെഡ്ലൈറ്റ് ഇതൊക്കെ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെൻസ് ഫോർമാറ്റിക് ML 350 ആണ് കേട്ടോ വണ്ടി. V6 എഞ്ചിനാണ്. ഓക്കെ, അതാണ് ഡീറ്റെയിൽസ്. പിന്നെ മോഡലും കാര്യങ്ങളും 2013 ആണ്. ഇപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവണേ ഉണ്ടാവുള്ളൂ. പിന്നെ ബ്രേക്ക് പാഡ് ഇപ്പോൾ മാറിയിട്ട് ഏകദേശം ഒരു 500 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ സൈഡ് വ്യൂ. പിന്നെ ഫ്രണ്ട് വ്യൂ ഇതാണ് കേട്ടോ, ഫുൾ റാപ്പാണ്. ഇതും റാപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ കാർബൺ ഫൈബറിൻ്റെ 6D റാപ്പ് വരുന്നതാണ്. ഡിപ്പിൻ്റെ റാപ്പാണ് കേട്ടോ, ഒറിജിനൽ കാർബൺ ഫൈബറോ കാര്യങ്ങളൊന്നുമല്ല. ആ റാപ്പ് തന്നെയാണ് നമ്മൾ മിറർ ക്യാപ്പിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഫ്യൂവലിൻ്റെ ക്യാപ്പിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബ്ലാക്ക് ബാരറ്റ് സ്റ്റിക്കർ ഇതൊക്കെ എടുത്ത് കളയാൻ പറ്റും കേട്ടോ, എടുത്ത് കളയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ കളറിലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഫുൾ ബ്ലാക്കാണ്. പിന്നെ AMGൻ്റെ വീലുണ്ട് ഇതിൻ്റെ മുകളിൽ. ഓക്കെ, 9.5ഉം 9ഉം 9.5 അങ്ങനെ എന്തോ സൈസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ. അതായത് ബാക്ക് കുറച്ച് പുറത്തേക്ക് തള്ളിക്കെടുക്കും, ഫ്രണ്ടിൽ കിടക്കുന്നേക്കാളും കുറച്ച് ബാക്ക് ഫ്രണ്ടിലേക്ക് പുറത്തേക്ക് തള്ളിക്കെടുക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് സൈഡ് പ്രൊഫൈൽ. ഇനി ബാക്ക് കാണിച്ചു തരാം. വണ്ടി നീറ്റാണ് കേട്ടോ, പക്കാ നീറ്റ് വണ്ടിയാണ്. ഇതാണ് ബാക്ക് പ്രൊഫൈല്. ഈ ബമ്പറൊക്കെ മാറ്റിയതാണ് കേട്ടോ, ടൈലൈറ്റും മാറ്റിയതാണ്. ടൈലൈറ്റ് കത്തുന്ന നല്ല രസം കാണിച്ചു തരാം. സോറി, ഓട്ടോയിൽ എടുക്കുമ്പോൾ മാത്രമാണ് അത് ടൈലൈറ്റ് കത്തുള്ളൂ. ഞാൻ കത്തിച്ചിട്ട് കാണിച്ചു തരാം. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഹെഡ്ലൈറ്റ് മാറിയിട്ട് ടൈലൈറ്റ് മാറിയിട്ട് ബാക്ക് ബമ്പർ ഫ്രണ്ട് ബമ്പർ ഫുൾ കിറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ വീല് ഇത്രയും നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അറൗണ്ട് ഒരു 15 ലാഖിൻ്റെ അടുത്ത് ആക്സസറീസ് ഇതിൽ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കൂടാതെ റാപ്പും പക്ക റാപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ പുറത്തുള്ള വിശേഷങ്ങൾ. ഓക്കെ, ഇൻറ്റീരിയർ കാണിച്ചാൽ ഞാൻ ഫൈൻ. ഇതാണ് കേട്ടോ ഇൻറ്റീരിയർ, പീച്ച് കളറിലാണ്. ഓക്കെ, കിലോമീറ്റർ ഏകദേശം ഒരു 1,04,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സൈഡ് കേട്ടോ. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട, സൺറൂഫ് ഒക്കെ വർക്കിംഗ് ആണ് കേട്ടോ, എല്ലാ ഐറ്റംസും വർക്കിംഗ് ആണ്. പിന്നെ അത് മാത്രമല്ല എയർ സസ്പെൻഷനാണ് ഇതിൽ കമ്പനി വരുന്നത്, നമ്മൾ എക്സ്ട്രാ ചെയ്തതൊന്നുമല്ല. ഓൾറെഡി GLയിലും MLൊക്കെ ഇത് വരുന്നുണ്ട്, എയർ സസ്പെൻഷൻ വരുന്നുണ്ട്. ഇതിനേക്കാളും പൊക്കാനും പറ്റും, താഴ്ത്താനും പറ്റും. പിന്നെ നമുക്ക് ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ കമ്പ്യൂട്ടറിൽ. അങ്ങനൊരു ഓപ്ഷനും കൂടി ഇതിനുണ്ട്. ഇതാണ് ബാക്ക്, ചെറിയൊരു പൊടി ഉണ്ടാവും. ഓക്കെ, വാഷ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി, അതിൻ്റെയാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ബാക്ക്. അത്യാവശ്യം സ്പേസും അതുപോലെ ഭയങ്കര കംഫർട്ടും ആണ് കേട്ടോ ഈ വണ്ടി ഓടിക്കാനും കാര്യങ്ങൾക്കൊക്കെ. ഭയങ്കര കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ്. കാരണം പേഴ്സണലി പറയാൻ കേട്ടോ, പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ആക്ച്വലി കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല, പക്ഷേ നമുക്ക് ഇത് കൊടുത്തിട്ട് കുറേ വണ്ടി വീട്ടിലെടുത്തിട്ട് കാര്യമില്ലല്ലോ. സോ ഇത് കൊടുത്തിട്ട് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ ഓട്ടോമാറ്റിക് ഡിക്കിയാണ് വരുന്നത്. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പൊന്തും. അതുപോലെ നമ്മൾ താഴ്ത്താനാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വന്ന് ക്ലോസ് ആവും. ഡിക്കി സ്പേസ് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഇതും കൂടി ഈ സീറ്റും കൂടി അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാൾക്ക് അടിപൊളിയായിട്ട് കിടന്നുറങ്ങാനുള്ള സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇത് നമ്മുടെ ഹയാബൂസൻ്റെ ബാക്ക് സീറ്റ് വെക്കുന്നതിൻ്റെ അവിടുത്തെ സംഭവമാണ് കേട്ടോ. ഓക്കെ, ഇതാ സ്റ്റെപ്പിനും കാര്യങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. സ്റ്റെപ്പിനൊക്കെ പക്കയാണ്, എടുത്തിട്ടില്ല. ഓക്കെ, വണ്ടി നീറ്റാണ്. വണ്ടികൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി. ഓക്കെ, ഫൈൻ. ഞാൻ ഈ സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ സൈഡിലെ വിശേഷങ്ങൾ കേട്ടോ. അവിടെ കണ്ട പോലെ തന്നെയാണ്. പിന്നെ അത് ഇവിടെ സ്പീക്കർ വരുന്നുണ്ട്, എയർ വിൻഡോ ഇവിടെ വരുന്നുണ്ട്, എയർ വെൻറ്റ്. പിന്നെ അതെ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ ഒരു കൺട്രോൾ. അങ്ങനെ അറൗണ്ട് ഒരു 6 കൺട്രോൾസ് ബാക്കിലുണ്ട് എയറിൻ്റെ. അതായത് ലെഗിൻ്റെ അവിടെ വരും, ഇവിടെ വരും, അവിടെ വരും. അപ്പോൾ 2, 4, 6 കേട്ടോ. ഓക്കെ, പിന്നെ ഇതിലിപ്പോൾ മിററിൻ്റെ കൺട്രോൾ തന്നെ ഉള്ളൂ. ഇവിടെയാണ് ലോക്ക് അൺലോക്കും വരുന്നത്. പിന്നെ ഞാൻ ഡ്രൈവേഴ്സ് കോക്ക്പിറ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതൊക്കെ സീറ്റിൻ്റെ കൺട്രോൾസാണ് കേട്ടോ. ഇതൊക്കെ മെമ്മറി, സീറ്റിൻ്റെ മെമ്മറി ചെയ്യുന്നതാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് 3 മെമ്മറി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും 3 ആൾക്ക്. പിന്നെ ഇത് ലോക്ക് അൺലോക്ക് കാര്യങ്ങൾ, ഇതിൽ മിറർ ഫോൾഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ മിററ്, പിന്നെ ഇത് ലോക്ക്, മറ്റേ ഗ്ലാസ് ലോക്ക് ചെയ്യുന്നത്. ഇത് ഡിക്കി, ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിക്കി ഓപ്പൺ ആവും, ക്ലോസ് ആക്കും, നമുക്ക് ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റും. പിന്നെ അത് ഇവിടെയാണ് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും വരുന്നത്. ഇവിടെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. ഇതിലാണ് കീ ഇട്ടാ. നമ്മൾ കീ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ ഇങ്ങനെ ഓണാക്കാൻ പറ്റും നോർമലി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ കൺട്രോൾസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഗിയർ ഷിഫ്റ്റ് വരുന്നത് ഇതിലാണ് കേട്ടോ. പലർക്കും അറിയാത്തൊരു കാര്യമാണ്, അറിയണവരുണ്ട്, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ പറയുന്നത്. ഇവിടെയാണ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. മേലേക്ക്, അതായത് ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് മേലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സ്, ന്യൂട്രൽ, 8 അടിക്ക് ഡ്രൈവ്. പിന്നെ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്ക്. അതാണ് കേട്ടോ. പിന്നെ നമുക്ക് മറ്റേ വാണിങ്ങൊക്കെ നമുക്കിതിൽ കാണിക്കും. പിന്നെ ഇത് നമ്മളിതിൽ ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. സിസ്റ്റം മൊത്തം ഇതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ടോ. ഓക്കെ, പിന്നെ അത് ടെലിഫോൺ, വീഡിയോ സിസ്റ്റം, നാവിഗേഷൻ എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിനും കൺട്രോൾസ് വരുന്നുണ്ട്. ഇവിടെ ട്രാക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ 4 ഇൻഡിക്കേറ്റർ, ഇത് എക്കോ മോഡ് കേട്ടോ. സംഭവം നമ്മൾ എല്ലാ ട്രാഫിക്കിലെങ്ങാനും പോയിട്ട് ഇത് ഓണാക്കിയിട്ട് ഇത് ഓണായിട്ട് കിടക്കും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ഓഫാക്കണമെന്ന് പ്രസ് ചെയ്താൽ മതി. അതായത് ട്രാഫിക്കിൽ നമ്മൾ പോയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ട്രാഫിക്കായി നമ്മൾ പോയി വണ്ടി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. പിന്നീട് ബ്രേക്ക് മെന്ന് കാലെടുത്താലാണ് സ്റ്റാർട്ട് ആവുള്ളൂ. ഞാൻ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, ഇത് പാർക്കിംഗ് സെൻസർ, ഫ്രണ്ട് ഇങ്ങനെ സെൻസർ ഉണ്ട്, അതിൽ കാണിക്കും നമുക്ക്. ഇത് കണ്ടോ അവിടെ സംഭവം കണ്ടോ, ഇതിൽ നമുക്ക് കാണിക്കും ഫ്രണ്ട് പാർക്കിങ്ങിൻ്റെ. അത് ഓഫാക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ഐസിയുടെ കൺട്രോൾസ് എല്ലാം, ഇവിടെ ഐസിയുടെ കൺട്രോൾസ്, ഇവിടെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, 2 കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇത് നമുക്ക് സ്പോർട്ട് മോഡ്, കംഫോർട്ട് മോഡ് ആക്കാനുള്ളത്. ഇത് ഓഫ് റോഡ് പോലത്തെ വഴി, അങ്ങനത്തെ ഒരു വഴി വരുമ്പോൾ ഉള്ളൊരു ഓപ്ഷനാണ്. ഇത് ഇറക്കം വരുമ്പോൾ DSR. ഇത് വണ്ടി പൊക്കാനും താഴ്ത്താനുള്ള കേട്ടോ. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പൊന്തും. പക്ഷേ പിന്നെയും അതായത് ഫുള്ള് പൊങ്ങിയതിന് ശേഷം പിന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി താവും. ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ ഈ സിസ്റ്റത്തിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അത്യാവശ്യം സ്പേസുള്ള ഒരു ഇതും വരുന്നുണ്ട്, ആംറസ്റ്റ് വിത്ത് ഗ്ലോ ബോക്സ് ആണ് കേട്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വണ്ടറ ഉള്ളിലെ വിശേഷങ്ങൾ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഇവിടെ ബാക്ക് ലൈറ്റ്, പിന്നെ ഇത് ഫുൾ ലൈറ്റ്, ഡോറ്, പിന്നെ ഇത് മറ്റേ റീഡിങ് ലാമ്പാണ് കേട്ടോ ഇതിൽ കത്തുന്നത്. ഏകദേശം 1, 2, 3, 4 ബാക്കിലും ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 3 ലൈറ്റും കൂടി ഉണ്ട്. അത്ര ലൈറ്റ്സ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ അത് ഇതിൽ മിറർ വരുന്നുണ്ട് വിത്ത് ലാമ്പ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വണ്ടറ ഉള്ളിലെ വിശേഷങ്ങൾ. ഓക്കെ, വണ്ടി പക്ക ക്ലീനാണ് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതിലും കൂടി ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു, വണ്ടി കൊടുക്കുക എന്നുള്ളൊരു പ്ലാൻ വന്നപ്പോൾ. എല്ലാവരും അറിയണമല്ലോ നമ്മൾ വണ്ടി കൊടുക്കണ കാര്യം. അത്രേ ഉള്ളൂ. ഞാൻ എഞ്ചിൻ റൂമും കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് നമുക്കിത് വരുന്നത്, ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ എന്നെ കാണുള്ളൂ. എഞ്ചിൻ റൂം കാണിച്ചു തരാം. ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് പൊക്കാൻ പറ്റുക. ഇതാണ്ട, ഇതാണ് എൻജിൻ റൂം. എൻജിൻ റൂം ചെറിയ പൊടിയും കാര്യങ്ങളും ഉണ്ട്, കാരണം എൻജിൻ റൂം കഴുകിയിട്ടില്ല നമ്മളിതുവരെ. അന്ന് വാഷ് ചെയ്ത് ഫുൾ ബോഡി അതുപോലെ ഇൻറ്റീരിയർ മാത്രമേ വാഷ് ചെയ്തിട്ടുള്ളൂ, എൻജിൻ റൂം കഴുകിയിട്ടില്ല. വേണ്ട, V6ൻ്റെ ബാഡ്ജിങ്, V6 ആണ് എൻജിൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ്. ഇത് എൻജിൻ ഭാഗങ്ങളൊക്കെ നീറ്റാണ്, വേറെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നോക്കിയാൽ മതി.
ഓക്കെ. അപ്പോൾ ഇതാണ് എൻജിൻ്റെ ഏരിയ കേട്ടോ. അത്യാവശ്യം വെയിറ്റുള്ള ബോണറ്റ് തന്നെയാണ് കേട്ടോ. അടഞ്ഞില്ല, ഇപ്പോഴാണ് അടഞ്ഞ്. ഈ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയതാണ് കേട്ടോ, ഈ ബമ്പറിൻ്റെ ഒപ്പം വരുന്നതാണ്. അതുപോലെ ഫുൾ ബ്ലാക്കാണ് ശരിക്കും പറഞ്ഞ വണ്ടി. ഞാൻ യെല്ലോ ആക്കിയതാണ്, എൻ്റെ ഒരു ഭ്രാന്തിൻ്റെ പുറത്ത് യെല്ലോ ആക്കിയതാണ് കേട്ടോ. ഏത് കളറായാലും ചേരും. ഇതിപ്പോൾ റാപ്പാണ്, ഇതെടുത്ത് കളഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആക്കാം, അത്രേ ഉള്ളൂ. വേറെ ഇപ്പോൾ റിസ്ക്കോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോൾ വണ്ടറെ മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് അറിയുക, വരിക. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എന്നിട്ട് വണ്ടി കണ്ടിട്ട് നിങ്ങളെ ലെവലിൽ പ്രൈസും പറഞ്ഞോ. നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്യാം. ഓക്കെ. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഇപ്പോൾ വണ്ടിക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പവറാണ് കേട്ടോ വണ്ടി. അത് മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ലൈക്ക് നമ്മൾ സഡൻ പിക്കപ്പ് ഭയങ്കര വേറെ ലെവൽ തന്നെയാണ്. അത് ഓടിച്ച് ഫീൽ ചെയ്യണം. അതിൻ്റെ സഡൻ പിക്കപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് എടുത്തു പോകും. ഇത് പുറത്തുനിന്ന് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സഡൻ പിക്കപ്പ് ചെയ്യുമ്പോൾ വണ്ടി ഇങ്ങനെ പൊന്തു ഫ്രണ്ട്. നല്ല രസമാണ്, കാണണം, അത് കണ്ടറിയണം. അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ജസ്റ്റ് അതൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ടയറിൻ്റെ കേസ് ഞാൻ പറഞ്ഞില്ല. ടയർ ഞാൻ കാണിച്ചു തരാം. ടയർ അത്യാവശ്യമുണ്ട് കേട്ടോ, 4 പീസും അത്യാവശ്യമുണ്ട്. സോ ടയറിൻ്റെ കാര്യത്തിലോ ബാക്കിയുള്ള കാര്യത്തിലോ ഒന്നും നോക്കേണ്ട കാര്യമില്ല വണ്ടിമേ. ഓക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും വിചാരിക്കണ്ട. നമ്മളെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാല്ലാ ഒരു സൂപ്പർ കാർ എടുത്തിരിക്കും. ഓക്കെ. ഞാൻ ഇപ്പോൾ അടുത്ത് പറഞ്ഞപ്പോൾ ഇപ്പോൾ പറഞ്ഞത് ഇത് കൊടുത്തിട്ട് എടുത്തോന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. മൂപ്പരും കൂള്, സീനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. ഓക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തന്നു, വേണ്ട ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു വിചാരിക്കുന്നു. പിന്നെ ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതൊന്ന് ചെക്ക് ചെയ്യുക. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാൻ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ആക്കണം. ഓക്കെ. നമുക്ക് അടുത്ത വീഡിയോയിലാണ്.